നിങ്ങളുമായി സംസാരിക്കാൻ അഹമ്മദ് കബീർ ബാഗവി കാഞ്ഞാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചോളൂ. السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والصلاة والسلام على سيدنا محمد وعلى آله وأصحابه وأهل بيته أجمعين. من يهده الله فلا مضل له ومن يضلله فلن تجد له وليا مرشدا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن أحسن قولا ممن دعا إلى الله وعمل الصالح وقال إنني من المسلمين. صدق الله مولانا العلي العظيم. സമാദരണീയനും ബഹുമാന്യരുമായ ആദരണീയരായ നമ്മുടെ ആത്മീയ നേതൃത്വം, പ്രിയപ്പെട്ട സദാത്യങ്ങൾ, സമസ്ത കേരള ജമീയത്തുൽ ഉലമ എന്ന നവതയുടെ ആഘോഷത്തിന്റെ ആരവങ്ങൾ ഈ കടപ്പുറത്ത് മുടങ്ങിക്കേക്കുന്ന മഹിതമായ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ ആത്മീയ വിശുദ്ധിയുടെ അത്യുന്നത നേതൃത്വമായ ബഹുമാനപ്പെട്ട പണ്ഡിത സൂരികൾ ഈ ആലപ്പുഴ കടപ്പുറത്തെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ സയാന്നങ്ങളിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ നിസ്തുലരായ പ്രിയപ്പെട്ട പ്രവർത്തകരെ, എന്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ജീവിതത്തിൽ അവസാനം വരെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു മഹാസന്ദർഭത്തിലാണ് ഈ വിനീതൻ ഇപ്പോൾ നിലനിൽക്കുക. ലോകചരിത്രം ഇസ്ലാമിക നവോത്ഥാനത്തിനു വേണ്ടി ഉദയം ചെയ്ത ധാരാളം സംഘടനകളെ നമ്മുടെ ചരിത്രത്തിൽ, ലോകചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിന്റെ ഇന്നലകളിൽ, ഇന്നുകളിൽ ധാരാളമായി കാണപ്പെട്ടിട്ടുണ്ട്. ലോകത്താകമനമായി ആഗോളപരമായി ചലനങ്ങൾ സൃഷ്ടിച്ച ഇസ്ലാമിക തലമുറകളുടെ സിരകളിലേക്ക് വിപ്ലവത്തിന്റെ തീജ്വാലകൾ കൈമാറിക്കൊടുത്ത, നവധാരകളിലൂടെ കടത്തിക്കൊടുത്ത ഒരു രാഷ്ട്രത്തെ തന്നെ, സാമ്രാജ്യത്വത്തെയും ഏകാധിപത്യത്തെയും സർവാധിപത്യത്തെയും ഇസ്ലാമിക ചിന്തകൾ കൊണ്ട് മറികടന്ന് ധാരാളം വിപ്ലവ തീജ്വാലകൾക്ക് നാം വിട്ട പ്രസ്ഥാനങ്ങളെ ഇന്നലകൾ കാണുകയും ഇന്നുകൾ നാം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി സമസ്ത കേരള ജമീയത്തുൽ ഉലമ എന്ന നവതി ആഘോഷത്തിന്റെ നിറവിൽ ഈ സായാഹ്നം കടന്നു പോകുന്ന സമസ്ത കേരള ജമീയത്തുൽ ഉലമ, ആ ജമീയത്തുൽ ഉലമയ്ക്ക് കഴിഞ്ഞുപോയ 90 വർഷാണ്ടുകളിൽ നേതൃത്വം നൽകിയ മഹിതരായ പണ്ഡിത പാരമ്പര്യത്തിന്റെ മഹിതമായ കണ്ണുകളെ എനിക്ക് മുമ്പ് വളരെ രഹസ്യമായ വാക്കുകൾ കൊണ്ട് അർത്ഥതീതമായി ബഹുമാനനായ സലാഹുദ്ദീൻ വൈദി വല്ലഭുണ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. എന്തായിരുന്നു സമസ്ത കേരള ജമീയത്തുൽ ഉലമ എന്ന് മഹിതമായി പ്രസ്ഥാനം നടന്നു വന്ന 90 ആണ്ടുകളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിക സമസ്തയുടെ മദ്രസയിൽ 5-ാം ക്ലാസ് വിദ്യാഭ്യാസത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തുൽ ഉലമ കേരളത്തിന്റെ അകത്തും പുറത്തും നടപ്പാക്കിയ, ദേശത്തും വിദേശത്തും നടപ്പാക്കിയ ആത്മീയ ഭൗതിക സമന്വയ സമ്മിശ്ര അക്ഷര വിപ്ലവാവിഷ്കാരം ലോകത്തിന്റെ ആഗോളതരത്തിന്റെ ചലനത്തെ തന്നെ മാറ്റുകയാണ്. ഇസ്ലാമിക പണ്ഡിതൻ മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ മുതൽ കടന്നു വന്ന പാന്താവിലൂടെ ബഹുമാനനായ കാലഘട്ടത്തിന്റെ ദിശനാശാലിയായ പ്രതിഭാശാലി, ഇനി ഒരു ഉമ്മക്ക് പ്രസവിക്കാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ഇസ്ലാമിക ചരിത്രത്തിന്റെ ചരിത്രം മാറ്റിക്കുറിച്ച ബഹുമാനനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവർ അള്ളാഹു മർക്കദ, ആ മഹാനെ പോലെ കാലഘട്ടത്തിന്റെ ദിശകൾ തിരിച്ചറിഞ്ഞ് വരാനിരിക്കുന്ന സമൂഹത്തിന്റെ ചലനങ്ങളെ പോലും മാറ്റിമറിക്കാൻ കഴിഞ്ഞ ആധുനിക ലോകത്തിന്റെ വെളിച്ചത്തെ അവസാനം വരെ തങ്ങളുടെ പാണ്ഡിത്യത്തിന്റെ നാവുകളിലൂടെ മറികടക്കാൻ കഴിഞ്ഞ ഒരു പണ്ഡിത വരേണ്യരെ സമസ്തയുടെ പണ്ഡിത നേതൃത്വത്തിലല്ലാതെ കാണാൻ കഴിയുകയില്ല. ചരിത്രത്തിന്റെ ഇന്നലകളിലേക്ക് നാം നടന്നു പോകുമ്പോ നാം കാണുന്ന ഒരു വസ്തുതയുണ്ട്. ഇന്ത്യ രാജ്യത്തിന്റെ പാണ്ഡിത്യ ലോകത്ത് അറബ് ലോകത്തെ മുഴുവനും വിസ്മയിപ്പിച്ച, അറബ് ലോകത്തെ മുഴുവനും അത്ഭുതത്തിന്റെ കൊടുമുകളിലോട്ട് കൊണ്ടുപോയ മഹാപണ്ഡിത പദവിയായിരുന്നു അല്ലാമ അബുൽ ഹസൻ അലി അന്നദ്വി. അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെ തിരിച്ചറിഞ്ഞ അറബ് ലോകം ഒരു കാലഘട്ടത്തിൽ അറബ് ലോകങ്ങളിലെ ഗ്രന്ഥശാലകളിൽ റുക്നുന്നദ്വി എന്ന പേരിൽ ഒരു കോർണർ പോലും സംഘടിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ
അദ്ദേഹത്തിന്റെ വാക്കുകൾ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പക്ഷേ കാലാന്തരങ്ങൾ കടന്നു വന്നപ്പോൾ ലോകത്തിന്റെ ഇസ്ലാമിക ചലനത്തിന്റെ ഗതിവിഗതികൾ മാറിയപ്പോൾ അക്ഷര വിദ്യാഭ്യാസം വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകൾ മനുഷ്യന്റെ വരൽ തുമ്പിലെത്തി നിർത്തിയപ്പോ റുക്കുനുൽ നദവി എന്ന കോർണറുകൾ പോലും ദുബൈയുടെ രാജാവായ ദുബൈയുടെ ഭരണാധികാരിയായ ഷെയ്ഖ് മുഹമ്മദിന്റെ മുമ്പിൽ പോലും അദ്ദേഹത്തെ എഴുന്നേറ്റ് നിർത്താൻ വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമ എന്ന് പരിചയപ്പെടുത്തിയ ആ പ്രതിഭയുടെ വാക്കുകൾ അറബ് കോർണറുകളിൽ നിന്ന് മാറി. റുക്കുനുൽ നദവി എന്ന് പറയുന്ന കോർണറുകൾ അറബ് ലോകത്തിന്റെ ചിന്തയിൽ നിന്ന് മാറി. കാരണം കാലഘട്ടങ്ങൾ കടന്നു വന്നപ്പോ അദ്ദേഹത്തിന്റെ നിഗമനങ്ങൾ ഇസ്ലാമിക ചരിത്രത്തിന് സാർത്ഥമാകാൻ കഴിയാത്ത രീതിയിൽ കാലത്തിന് മുമ്പേ നടക്കാതെ പോയപ്പോൾ ഈ ആലപ്പുഴയുടെ ജനസാഗരത്തെ മുന്നെത്തിയിട്ട് ഈ കിട്ടിയ അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് അറബ് ലോകത്തെ വിസ്മയിപ്പിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞ ബി ബി സിയുടെ എഡിറ്റോറിയൽ ബോർഡുകളിൽ ജസീറയുടെ ക്യാമറ കണ്ണുകളിൽ എന്ന് വേണ്ട അറബ് ലോകത്തിന്റെ പാണ്ഡിത്യത്തിന്റെ നടുവുകളിലൂടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസത്തെ അടിസ്ഥാനമാക്കി ഭൗതികമായി അറിയാത്തവർ എന്ന് ലേബലിട്ടിച്ചവരുടെ മനോമുഗരങ്ങളിൽ ഉണ്ടായ ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിപ്ലവം ഇന്ന് അറബ് ലോകത്തിന്റെ മുമ്പിൽ മഹാനായ ശംസുൽ ഉലമ നവറല്ലാഹു മർഖദ മഹാനവരുടെ ചിന്തകൾ മഹാനവരുടെ വാക്കുകൾ മഹാനവരുടെ നിലപാടുകൾ ആ നിലപാടുകൾ ഇന്ന് അറബ് ലോകത്തിന്റെ വസന്തങ്ങളിൽ പോലും ചർവിത ചർവണം നടത്തപ്പെടുമ്പോ അറബ് ലോകത്തിന്റെ പണ്ഡിത സമ്രാട്ടുകളുടെ ഇടയിൽ ശംസുൽ ഉലമയെ പോലെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിത പടുക്കളുടെ നിലപാടുകൾ ഏറ്റവും വലിയ ചർച്ചകളായി മാറുമ്പോ ഇന്ന് അറബ് ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന്റെ മണ്ണിലേക്ക് പാണ്ഡിത്യത്തിന്റെ നിറകുടങ്ങളെ തേറി അറബ് ലോകത്തിന്റെ സുഹൃതങ്ങൾ വരുമ്പോ ബി ബി സിയുടെയും ജസീറയുടെയും ഡെസ്കിൽ ഇരിക്കുന്ന ഈ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സമർപ്പിച്ച പത്താം ക്ലാസ് പോലും പാസ്സാകാതെ കേരളത്തിന്റെ പൊതുധാരാ വിദ്യാഭ്യാസത്തിൽ നിന്ന് മാറി നിന്ന് ദാരുൽഹുദ സമർപ്പിച്ച വിദ്യാഭ്യാസ വിപ്ലവം അലകടൽ കടന്നു പോകുമ്പോ എസ് കെ എസ് എസ് എഫ് എന്ന് പറഞ്ഞ ഈ ആലപ്പുഴ കടൽ തീരം കണ്ടതുപോലെ സമർക്കത്തിന്റെ മണ്ണിൽ ഇനി ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ കഴിയാത്ത അച്ചടക്കത്തിന്റെയും സംഘാടനത്തിന്റെയും ക്ഷുഭിത യൗവനത്തിന്റെ സമരാജ്ഞികൾ ലോകത്തോട് പ്രഖ്യാപിച്ച സമർക്കത്തിന്റെ മണ്ണിൽ ഐതിഹാസികമായ ചരിത്രം ജനിച്ച സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന ഈ കേരളത്തിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ പ്രസ്ഥാനം ഐ എ എസ് കാരായ ഇനി ഒരിക്കൽ കൂടി ആവർത്തിക്കപ്പെടാൻ കഴിയാത്ത ചരിത്രം ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് സമർക്കന്ദിന്റെ മണൽ തീരങ്ങളിൽ ഒരുക്കി കൊടുത്ത സാംസ്കാരിക നഗരിയെ അമ്പരപ്പിച്ചു കളഞ്ഞ ആ എസ് കെ എസ് എസ് എഫ് ഐ എ എസ് കാരായ രണ്ട് ആളുകളെയാണ് കേരളത്തിന് സംഭാവന ചെയ്തത് എങ്കിൽ ഇത് കേൾക്കുന്ന പത്രമാധ്യമ സുഹൃത്തുക്കളോട് ഇതിനെ നാളെ ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നവരോട് ഈ വലിയ അക്ഷര വിപ്ലവത്തിന്റെ അലകടലാണ് ഇവിടെ നടക്കുക. തോൽപ്പിക്കാനല്ല, അവകാശവാദത്തിനോടല്ല, അവസാന സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ മറക്കാൻ കഴിയാത്ത മാറ്റാൻ കഴിയാത്ത ഒരു നിലപാടിന്റെ ഒരു വിട്ടുവീഴ്ചയുടെ ഒരു ആദർശ തെളിമയുടെ സമഭാവന ലോകത്ത് നൽകിയ മഹാനായ ശംസുൽ ഉലമ നവറല്ലാഹു മർഖദ മഹാനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. മഹാനവരെ ഗൾഫ് സന്ദർശിക്കുമ്പോ അടുത്ത സമയത്ത് പത്രലേഖകർ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങളോട് മഹാനവരകളോട് പത്രലേഖകർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സാധാരണയായി സമസ്ത കേരള ജംഇയ്യത്തുലമയെ കുറിച്ച് ഒരു ആക്ഷേപമുണ്ട്. തീരുമാനമെടുക്കാൻ വൈകുന്നു, തീരുമാനമെടുക്കാൻ ചർച്ചകൾ നീണ്ടുവരുന്നു. അതവരുടെ എന്തുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഒരു തീരുമാനമെടുക്കാൻ വൈകുന്നത് എന്ന് ചോദിച്ചപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞ ഒരു മറുപടി ഞാൻ എന്റെ മനസ്സിൽ കുറിച്ചിട്ടു. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കാര്യം വരുമ്പോ ക്ഷിപ്രസാധ്യമായി അതിനെ വൈകാരികതയോടുകൂടി മറ്റുള്ളവരുടെ മുമ്പിൽ ചാനലുകളെ തലകാണിക്കാൻ അഭിപ്രായം പറയുന്നത് കൊണ്ടാണ് നിലപാടുകൾ മാറ്റേണ്ടി വരുന്നതും പലരെ കൂട്ടുപിടിക്കേണ്ടി വന്നതും. ബോർഡിൽ ചോക്ക് കൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് മുഹമ്മദ് എന്ന് പേരെഴുതിയാൽ ആ ചോക്കിന്റെ പൊടി താഴെ വീണാൽ ആ പൊടിയിൽ ചവിട്ടിയാൽ ഒരാൾ ചവിട്ടിയാൽ അതിന്റെ വിധി എന്താണ് എന്ന് ചർച്ച ചെയ്യാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്വാത്വികന്മാരായ പണ്ഡിതന്മാർ സമയം കുറെ എടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടെന്നറിയുമോ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ പ്രവാചകൻ. വഫീ ഖുലൂബിന വഫീ ഫുആദിന മഹബ്ബത്തുൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു അധ്യാപകൻ ബോർഡിൽ എഴുതിയ മുഹമ്മദ് എന്ന പേര് അതിന്റെ ചോക്കിന്റെ പൊടി താഴെ വീണാൽ ആ താഴെ വീണ പൊടിയിൽ ചവിട്ടിയാൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അദബ് കേടാണ് എന്ന്
സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ തീരുമാനിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവസാനം വരെ വരുന്ന സമൂഹത്തിന്റെ നിലപാടുകൾ ആ നിലപാടുകളുടെ സുഹൃതങ്ങൾ ലോകത്തോട് പറയുവാനായിരുന്നു അതുകൊണ്ടാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ സമസ്തയുടെ നേരെ പതിനായിരം ശത്രുക്കൾ അഹ്സാബ് യുദ്ധം പോലെ കുതിച്ചു വന്നപ്പോ മഹാനായ ഷംസുൽ ഉലമ നവറല്ലാഹു മർഖദ മഹാനവറുകൾ ക്രൈസ്തവ പാതിരിമാരുമായി സംവാദം നടത്തി ഇവിടെ നേരത്തെ സമസ്തയുടെ ചരിത്രം പറഞ്ഞപ്പോ പറഞ്ഞല്ലോ ബഹുമാനപ്പെട്ട സുറിയാനി ഭാഷ പോലും കൈകാര്യം ചെയ്ത ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ നവറല്ലാഹു മർഖദ മഹാനവറുകളുടെ വാഗ്ധോരണിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തോൽപ്പിക്കാൻ കഴിയാതെ വരുമ്പോ ഒരു സംവാദത്തിൽ ക്രൈസ്തവ സഹോദരങ്ങൾ തീരുമാനിച്ചത് എങ്ങനെയെങ്കിലും ഷംസുൽ ഉലമയെ ഒന്ന് തലകുനിപ്പിക്കണം നമ്മുടെ മുമ്പിൽ സ്റ്റേജ് ഒരുങ്ങി ഇതേപോലെ വിശാലമായ സ്റ്റേതസ് ആ സ്റ്റേജിന്റെ മുമ്പിൽ ക്രൈസ്തവരുടെ മതമേലധ്യക്ഷന്മാരായ പാത്രിയാർക്കീസുമാരുടെ വേദിയൊരുങ്ങി മഹാനായ ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ അതാണ് ഞാൻ പറഞ്ഞത് ഈ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയ്ക്ക് പകരം മറ്റൊന്നും ഇല്ല എന്ന് മഹാനവറുകൾ കവാടത്തിലൂടെ കയറി വന്നു പാത്രിയാർക്കീസുമാരടക്കമുള്ള ക്രൈസ്തവ സമൂഹത്തിന്റെ മതമേലധ്യക്ഷന്മാർ അണിനിരന്നു മഹാനവറുകൾ കയറി വരുമ്പോ അവരുടെ നേരെ അഭിമുഖമായി കയറി വരുന്ന വാതിൽ ആ വാതിലിന്റെ പൊക്കം കുറച്ചു സംഘാടകർ കാരണം അതിലെ വരുന്ന ഷംസുൽ ഉലമക്ക് തല കുനിച്ചിട്ടല്ലാതെ മുമ്പിൽ ഇതേപോലെ നിൽക്കുന്ന ആ മതമേലധ്യക്ഷന്മാരുടെ മുമ്പിൽ ഒന്ന് സാംഘികമായെങ്കിലും തല കുനിച്ചിട്ടല്ലാതെ ഷംസുൽ ഉലമയ്ക്ക് കയറി വരാൻ കഴിയില്ല മഹാനായ ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ കവാടത്തിലെത്തിയപ്പോൾ കാര്യം മനസ്സിലായി ആർക്കും മറ്റൊന്നും മനസ്സിലായില്ല ആ സമയത്ത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ നേരെ നിന്ന് തലകുനിക്കുന്നത് പകരം മഹാനവറുകൾ മേലെ തിരിഞ്ഞു തിരിഞ്ഞു നിന്ന് പൃഷ്ഠഭാഗം കൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി വന്നു എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രിയപ്പെട്ട പ്രവർത്തകളോട് കാലഘട്ടത്തിന്റെ വെല്ലുവിളികളുടെ മുമ്പിൽ മുണ്ടും മുട്ടുമടക്കാതെ തന്റെ തലകുനിക്കാതെ ആമാശയത്തിന് വേണ്ടി ആശയത്തെ പണയം വെക്കാതെ ഉദരത്തിന് വേണ്ടി അധരങ്ങളെ ചലിപ്പിക്കാതെ കാലഘട്ടത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ വിദ്യാഭ്യാസത്തിന്റെ ആശയത്തിന്റെ ആദർശത്തിന്റെ വിപ്ലവം മുദ്രാവാക്യം വിളിക്കുക ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ നവ്വറല്ലാഹു മർഖദ മഹാനവറുകളുടെ ആ പാതയിലൂടെ കടന്നു വന്ന് ഇന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ആർക്കും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു വലിയ ആശയമുന്നേറ്റമായി സമസ്ത കേരള ജമീയത്തുൽ ഉലമ മാറുമ്പോ ഈ സമയത്ത് ഒരൊറ്റ ദുആ മാത്രം ഒരൊറ്റ പ്രാർത്ഥന മാത്രം മഹാനായ ജൈഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആലാനെ പോലെ യുദ്ധത്തിൽ പങ്കെടുക്കുമ്പോ കൈകാലുകൾ വെട്ടിമുറുക്കപ്പെട്ടപ്പോ വലത്തെ കൈവെട്ടിയപ്പോൾ തന്റെ ഇസ്ലാമിന്റെ പതാക ഇടത്തെ കൈയിലേക്ക് മാറ്റിയ ഇടത്തെ കൈവെട്ടിയപ്പോൾ തന്റെ പതാക രണ്ട് കാലുകൾക്കിടയിൽ താഴെ വീടാടെ സൂക്ഷിച്ച ആരുടെ മുമ്പിലും മുട്ടുമടക്കാത്ത ഏത് ലൗകിക പ്രഭാവം കണ്ടാലും ആദർശത്തിന്റെ വഴിയിൽ നിന്ന് മാറാത്ത ജൈഫർ ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആലാനെ പോലെ അവസാനം വരെ അവസാന ശ്വാസം വിടവരുന്നത് വരെ ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ കൊടി പിടിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാ എന്ന് ഉറക്കെ പറഞ്ഞ് സമസ്തയുടെ കൊടി പിടിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി ഈ പുണ്യമായ സദസ്സിൽ എനിക്ക് ഈ സമയം അനുവദിച്ച ബഹുമാനരായ പണ്ഡിത സൂരികൾ ആലപ്പുഴയുടെ മണ്ണിലോട്ട് നടവരുമ്പോ ആലപ്പുഴ കടപ്പുറത്തിന് ഈ വരുന്ന തിരമാലകൾക്ക് ഇനി ഒരു കഥ പറയാനുണ്ടാവും ആലപ്പുഴയിലെ തിരമാലകൾ ഇനി വരുന്നവരോട് പറയും ഞങ്ങളല്ല കൂടുതൽ ആലപ്പുഴ കടപ്പുറത്തെ ഈ മണൽത്തരിയല്ല കൂടുതൽ മണൽത്തരികൾ ഇപ്പോൾ എണ്ണാൻ തുടങ്ങിയിട്ടുണ്ടാവും മണൽത്തരിയാണോ കൂടുതൽ അതെല്ലാം മനുഷ്യരാണോ കൂടുതൽ അവസാനം ഇൻഷാ അല്ലാ ഇതൊരു ചരിത്രത്തിന്റെ മുന്നൂറ്റം കിഴക്കിന്റെ വെനീസിന്റെ നാട്ടിൽ ഈ മണൽത്തരികൾ അവസാനം ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനം ബഹുമാനനായ എം ടി ഉസ്താദിന്റെ അധ്യക്ഷതയിൽ ഇവിടെ ബഹുമാനരായ ഉസ്താദന്മാരുടെ അധ്യക്ഷതയിൽ കൂടുമ്പോ ഈ മണൽത്തരികൾ അവസാനം തോറ്റിട്ടുണ്ടാവും അല്ല ഞങ്ങളല്ല കൂടുതൽ ഈ സമസ്തയുടെ കേരളത്തിന്റെ പടയണിയാണ് കൂടുതലെന്ന് ഈ മണൽത്തരികൾ അവസാനം നാണത്തോടെ കണക്കിൽ നമ്മളോട് തോറ്റിട്ട് തിരിച്ചു പോകുന്ന ഒരു സന്ധ്യക്കു വേണ്ടി നമ്മുടെ ആലപ്പുഴ സാക്ഷിയാകട്ടെ ഇതിൽ എന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യത്തിന് ഞാൻ നിങ്ങളോട് നന്ദി പറഞ്ഞ് എനിക്ക് അനുവദിക്കപ്പെട്ട ഈ സമയത്തിൽ ഇങ്ങനെയൊന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞത് കാരണം ഇങ്ങനെ ഒരു സമ്മേളനത്തിനാണല്ലോ കെ ടി ഉസ്താദിന് അള്ളാഹു ഭാഗ്യം കൊടുത്തത് ആ മഹാഭാഗ്യം നമ്മുടെ പൂർവ്വസൂരികളായ നമ്മെ നയിക്കുന്ന പണ്ഡിത വരെ നിൽക്കും നമ്മൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടുകൂടി വആഖിറ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.